ഫുട്ബോളിൻ്റെ ആദ്യത്തെ പര്യായ പദമാണ് പെലെ. ഒരു പക്ഷേ ഫുട്ബോൾ എന്ന് കേട്ടിട്ടില്ലാത്തവർ പോലും പെലെ എന്ന് കേട്ടിട്ടുണ്ടാവും. മഹാഭാരതം വായിക്കാത്തവർ പോലും അർജുനൻ എന്നും കർണൻ എന്നും കേട്ടിട്ടുള്ളത് പോലെ. അതെ, പെലെ ഒരു ഇതിഹാസ പുരുഷനാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഫുട്ബോൾ കളിക്കാരായി 21-ാം നൂറ്റാണ്ട് പിറക്കുന്ന വേളയിൽ ഫിഫ തിരഞ്ഞെടുത്തത് 2 പേരെ, പെലെ, മറഡോണ. ഫിഫയുടെ ജൂറിയും ഫിഫ മാസികയും തിരഞ്ഞെടുത്തത് പെലെ, ഫിഫ ഇന്റർനെറ്റ് വോട്ടിങ്ങിൽ മറഡോണ. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി 20-ാം നൂറ്റാണ്ടിലെ മികച്ച കളിക്കാരെ തിരഞ്ഞെടുത്തപ്പോൾ അവർക്ക് മുമ്പിൽ ഒരൊറ്റ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പെലെ. പെലെയോ മറഡോണയോ, ആരാണ് ഫുട്ബോൾ കളിക്കളത്തിലെ കേമൻ? ഫുട്ബോൾ ലോകം ഇനിയും തർക്കിച്ചു തീർന്നിട്ടില്ല. ലോകകപ്പ് ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ 3 ലോകകപ്പ് കിരീടം ചൂടിയ ഒരൊറ്റ കളിക്കാരനേ ഉള്ളൂ, പെലെ. ഗോൾ വേട്ടയിലും മറ്റൊരു കളിക്കാരനും അടുത്തെങ്ങും എത്തിയിട്ടില്ല. 1367 മത്സരങ്ങളിൽ നിന്നായി 1283 ഗോളുകൾ. ബ്രസീലിനായി നേടിയത് 92 മത്സരങ്ങളിൽ 77 ഗോളുകൾ. 1958 മുതൽ 70 വരെയുള്ള 4 ലോകകപ്പ് മത്സരങ്ങളിൽ 14 കളികളിൽ 12 ഗോളുകൾ. പെലെയുടെ അച്ഛൻ ഡോൺ ഡീഞ്ഞോ പറഞ്ഞത്രേ, സെലസ്റ്റേയുമായി ചേർന്ന് ഞാൻ ഗംഭീരമായ 2 ഗോളടിച്ചു. ആ ഗോളിനെ എഡ്സൺ അരാന്തേ ദു നാസിമോൻ്റെ അഥവാ പെലെ എന്ന് പേരിട്ടു. പഴയ ദിനപത്രങ്ങളോ സോക്സോ ചുരുട്ടി പന്തുണ്ടാക്കി വന്ന ബാല്യമായിരുന്നു പെലെയുടേത്. ദാരിദ്ര്യം കൊടികുത്താതെ തന്നെ വാണ കുടുംബ അന്തരീക്ഷം. ആ ദരിദ്ര ബാലനാണ് ഫുട്ബോളിൻ്റെ ചക്രവർത്തിയായി മാറിയതെന്നതിൽ കാവ്യനീതിയുണ്ട്. ബ്രസീലിലെ പ്രശസ്ത ഫുട്ബോൾ ക്ലബ്ബായ സാന്റോസിൽ ഫുട്ബോളിലെ ഭാവി വാഗ്ദാനം എന്ന് വാഴ്ത്തപ്പെട്ട പെലെ പ്രവേശിക്കുമ്പോൾ വയസ്സ് 15. കൊറോന്തസിനെതിരെ നേടിയ എണ്ണം പറഞ്ഞ ഗോളോടെ 15-ാം വയസ്സിൽ ആരംഭിച്ച ഗോൾ വേട്ട അവസാനിച്ചത് 37-ാം വയസ്സിലെ 1283-ാമത്തെ ഗോളിലൂടെ. 1958 സ്വീഡനിലാണ് പെലെയുടെ ലോകകപ്പ് അരങ്ങേറ്റം. അന്ന് വരെയുള്ള ലോകകപ്പ് ചരിത്രത്തിൽ ലോകകപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. അന്നത്തെ സോവിയറ്റ് യൂണിയനുമായിരുന്നു പെലെയുടെ ആദ്യ മത്സരം. വാവയുടെ 2-ാം ഗോളിന് വഴിയൊരുക്കിക്കൊണ്ട് ഗംഭീരമായ തുടക്കം. വെയിൽസിനെതിരെയുള്ള മത്സരത്തിൽ പെലെയുടെ ആദ്യ ലോകകപ്പ് ഗോൾ. സെമി ഫൈനലിൽ ഫൊണ്ടൈനിന്റെ ഫ്രാൻസിനെതിരെ ഹാട്രിക്. ഫൈനലിൽ സ്വീഡനെ 2-ന് അഞ്ച് ഗോളുകൾക്ക് തളച്ച് ബ്രസീലിന് കിരീടം. സ്വീഡനെതിരെയുള്ള പെലെയുടെ ആദ്യ ഗോൾ ലോകകപ്പ് ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു വിസ്മയ ഗോളായാണ് കണക്കാക്കപ്പെടുന്നത്. 1958 ലോകകപ്പിലാണ് പെലെ 10-ാം നമ്പർ ജേഴ്സി അണിയുന്നത്. 1977 കോസ്മോസിനുമായി കളിച്ച് ബൂട്ടഴിക്കുന്നതുവരെ പെലെ നമ്പർ 10 ആയിരുന്നു. 1962 ചിലി ലോകകപ്പിൽ ഇറങ്ങുമ്പോൾ പെലെ ആയിരുന്നു ലോകകപ്പിലെ ഏറ്റവും അറിയപ്പെടുന്നതും ഏറ്റവും വിലപിടിപ്പുള്ളതുമായ ഫുട്ബോൾ താരം. പെലെയെ അനങ്ങാൻ വിടാതിരിക്കുക എന്നതായി എതിരാളികളുടെ ലക്ഷ്യം. മെക്സിക്കോയ്ക്കെതിരായ മത്സരത്തിൽ ആദ്യ ഗോളിന് വഴിയൊരുക്കിയ പെലെ ബ്രസീലിനെ മുന്നിലെത്തിച്ചു. 2-ാമത്തെ ഗോൾ പെലെയുടേതായിരുന്നു. 6 ഡിഫൻസർമാരെ വെട്ടിച്ച് മിന്നൽ വേഗത്തിൽ നേടിയ അസാധാരണമായ ഗോൾ. ചെക്ലോസ്ലാവിയയുമായുള്ള അടുത്ത മത്സരത്തിൽ പെലെയ്ക്ക് പരുക്ക് പറ്റി. തുടർന്നുള്ള മത്സരങ്ങളിൽ കാണിയായി ഇരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പെലെയുടെ അഭാവത്തിൽ ഗാരിഞ്ച തിളങ്ങി. ചെക്ലോസ്ലാവിയയെ തോൽപ്പിച്ച് ബ്രസീലിന് കിരീടം തുടർച്ചയായി 2-ാം തവണ. 1966 ഇംഗ്ലണ്ട് ലോകകപ്പും പെലെയെ സംബന്ധിച്ചിടത്തോളം തിളക്കം കുറഞ്ഞതായിരുന്നു. ബൾഗേറിയക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ കിട്ടിയ ഫ്രീക്ക് ഗോളാക്കി മാറ്റിയെങ്കിലും തുടരെ തുടരെയുള്ള ഫൗളുകൾ പെലെയെ വീണ്ടും പരിക്കിന്റെ പിടിയിലാക്കി. പെലെയില്ലാത്ത ബ്രസീൽ ഹംഗറിയോട് തോറ്റു. പോർച്ചുഗലുമായുള്ള നിർണായക മത്സരത്തിൽ കളത്തിൽ ഇറങ്ങിയെങ്കിലും പെലെയെ പോർച്ചുഗൽ വളഞ്ഞു പിടിച്ചു. പോർച്ചുഗൽ പ്രതിരോധ നിരയിലെ ഷൂവോ മോറോയിസ് പെലെയെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയെങ്കിലും റെഫറി അത് കണക്കിലെടുത്തില്ല. ഇനി ഒരിക്കലും ലോകകപ്പ് കളിക്കില്ലെന്ന് പെലെ തീരുമാനമെടുത്തു. 1970 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ തുടങ്ങാനിരിക്കെ തന്നെ കളിക്കാനില്ലെന്ന് പെലെ ശാഠ്യം പിടിച്ചിരുന്നു. ബ്രസീൽ ഇളകി, ബ്രസീൽ കെഞ്ചി, പെലെ തീരുമാനം മാറ്റി. 1970 ബ്രസീൽ ടീം ലോക ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ടീമായി കണക്കാക്കപ്പെടുന്നു. പെലെ, റിവാലിനോ, ജെൽസിത്തോ, ഗേർസൺ, കാർലോസ് ആൽബർട്ടോ, ടൊസ്റ്റാവോ, അങ്ങനെ മഹാരഥന്മാർ. അക്ഷരാർത്ഥത്തിൽ പെലെയുടെ ലോകകപ്പായിരുന്നു അത്. Trusted tradition of 155 years, Chemanur International Jewelers.